ഹലോ, നമസ്കാരം. എൻ്റെ കിറ്റൻസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫ്രഞ്ച് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എൻ്റെ ഒരു ചെറിയ ഫ്രഞ്ച് ഫ്രൈ ആണ് ഞാനതിന്. അതിലേക്ക് വേണ്ടി ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് നല്ല ഭംഗിയാക്കി തൊലിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഞാൻ എങ്ങനെയാണ് വെട്ടുന്നതെന്നൊന്ന് കാണിക്കാം. ഞാനിതിനെ ഒരു ഉരുളക്കിഴങ്ങിനെ ഞാൻ മൂന്ന് പീസാക്കി നീളത്തിൽ വെട്ടിയിട്ട് പിന്നെ കുഞ്ഞാക്കി വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. വൃത്തിയാക്കി വെച്ചിരുന്ന രണ്ട് ഉരുളക്കിഴങ്ങിനെ ഞാൻ മൂന്നായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇനി ഇതിനെങ്ങനെ നെടുകെ വെട്ടണം, അതും കൂടെ വെട്ടിയിട്ട് ഞാൻ വരാം. ഉരുളക്കിഴങ്ങിനെ ഞാൻ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പീസുകളാക്കി വേണം എടുക്കാനായിട്ട്. ഇത്രയും വണ്ണം വേണം, തീരെ നൈസായി പോരുത്. നമുക്ക് ഇനി ഇത് വേണ്ട എന്തെന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകണം കേട്ടോ. ഇത് കുറച്ച് ഇതിൻ്റെ അകത്തുള്ള ഒരു കറ പോലെ ഇരിക്കുന്ന, അതിനെ എല്ലാവരും സ്റ്റാർച്ച് എന്നല്ലേ പറയുന്നത്. അത് പോകണം. അത് പോകുന്നതുവരെ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലതുപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഞങ്ങൾ നല്ലപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കഴുകിയെടുക്കണം, രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ വെള്ളത്തിലിട്ട് തിളക്കാതെ വെള്ളത്തിലിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൂടെ കഴുകിയിട്ട് വരാം. ഞാൻ രണ്ട് പ്രാവശ്യം അല്ല, ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടോ, വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇതിനെ എടുത്തിടുക. ഒരു അഞ്ച് മിനിറ്റ് വരെ അതിനകത്തിട്ട് നന്നായിട്ട് വേവിക്കണ്ട, തിളപ്പിക്കണ്ട, വെള്ളം തിളപ്പിക്കാതെ ചെറുതാക്കി ഇടാം. അപ്പം നമുക്ക് ഇനി അടുപ്പിലോട്ട് നോക്കാം. സ്റ്റൗവിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന പീസ് അതിനകത്തോട്ട് എടുത്തിട്ട് കൊടുക്കാം. വെള്ളം തിളയ്ക്കണ്ട, നമ്മൾ ഈ ഒരു പരുവത്തിൽ ചൂടായാൽ മതി, തിളയ്ക്കേണ്ട കാര്യമില്ല. തിളച്ചാൽ അത് വെന്ത് പോകും കേട്ടോ, വേവരുത്. പകുതി വേവായാലും മതി, തിളയ്ക്കണ്ട. ഇത് കഴിഞ്ഞ് നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് വരാം. ഞാനിതൊന്ന് കാണിക്കാം. വെള്ളം തിളയ്ക്കുന്നില്ല, തിളയ്ക്കാതെ ഇങ്ങനെ കിടക്കണം. തിളച്ചാൽ അത് അത്ര ശരിയാവില്ല. തിളയ്ക്കാതെ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇട്ടേക്കുക. നമുക്കതിനിടയ്ക്ക് നമുക്കിനി വേറെ നമുക്കിതിലേക്ക് പൊരിക്കാനുള്ള മാവ് ഇപ്പം തന്നെ അങ്ങ് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിലേക്കുള്ള മാവ് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മൈദ മാവും, നമ്മളിതിലേക്ക് ആവശ്യമുള്ളത് മതി, കുറച്ച് മൈദ മാവും, അതുപോലെ നമ്മൾ കുറച്ച് അരിമാവിൻ്റെ പൊടിയും കൂടെ ഇട്ട് നമുക്കൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. ആ മിക്സെന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ടുള്ള മിക്സ് ആയിരിക്കണം കേട്ടോ. നമ്മളിപ്പം ദോശയ്ക്കൊന്നുമല്ല, അതിനെക്കാട്ടിയും ലൂസായിട്ട് അപ്പത്തിനെക്കാട്ടിയും ലൂസായിട്ടുള്ള മാവ് വേണം കലക്കിയെടുക്കാൻ, മൈദയും അരിമാവും കൂടെ. ഇതുപോലെ ഇതിനെക്കാട്ടി ലൂസാണ്. ഇത് ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് മുക്കാനുള്ളതാണേ. അപ്പം ഇത് വളരെ ചെറുതായിട്ട് മാത്രമേ ഇതിനകത്ത് മുങ്ങാവുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുങ്ങാളെന്നല്ല, അതിൽ പറ്റി പിടിക്കരുത്. അപ്പം നമുക്കിനി ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഉരുളക്കിഴങ്ങിനെ നമുക്ക് ഫ്രൈസിനെ നമുക്കൊന്ന് അടുപ്പിൽ നിന്നെടുത്ത് കാണിക്കാം. ഫ്രൈസിന് നമ്മൾ ശരിയാക്കിയ ഉരുളക്കിഴങ്ങ് അടുപ്പിൽ കിടക്കുന്നേ ഉള്ളൂ. നമുക്ക് അതൊന്ന് എടുക്കാറായില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് ആയില്ലല്ലോ. തിളയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കതൊന്നും കൂടെ ശരിയായിട്ട് വരാം. അപ്പം ഞാൻ എല്ലാം കാണിക്കണമല്ലോ. ഞാൻ സമയം നിങ്ങളുടേത് വേസ്റ്റാക്കാതിരിക്കാനാണ് ഞാൻ അപ്പോഴപ്പോഴായിട്ട് മുറിച്ച് മുറിച്ച് കാണിക്കുന്നത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൽ നിന്ന് പതുക്കെ എടുക്കാം. എടുത്ത് നമ്മളൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് തണുപ്പിച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈസാക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യാനായിട്ട്. നമുക്കിതൊന്ന് പാത്രത്തിലെടുത്ത് വെച്ച് കാണിക്കാം. ഞാൻ
എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പിന്നെ ഈർപ്പം ഒന്ന് പോകട്ടെ, എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതുവരെ നമുക്ക് വീണ്ടും ഒന്ന് പോയിട്ട് വരാം. ഈ ഫ്രഞ്ച് ഫ്രൈസിനുണ്ടാക്കിയത് ഞാൻ കുറച്ച് നേരം ഫാനിൻ്റെ കീഴിൽ വെച്ച് ഈർപ്പമൊക്കെ കളഞ്ഞിട്ടാണ് വന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഒടിയത്തക്ക വിധത്തിൽ വേണം നമ്മളെടുക്കാനായിട്ട്. ഒരുപാട് വെന്തുപോലെ കണ്ടോ, ഇപ്പോൾ ഇത് ലൈറ്റായത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇനി ഇത് പൊരിക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫ്രൈ പാൻ വെച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടാകട്ടെ, എന്നിട്ട് അപ്പം നമുക്ക് വരാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് വരാം. എണ്ണ ചൂടാകട്ടെ, ആ സമയം നമുക്ക് ഫ്രൈസ് എടുത്ത് നമുക്ക് ഈ മാവിലോട്ട് ഒന്ന് മുക്കി എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ടിടാം. അപ്പോൾ നമുക്ക് അഞ്ചാറെണ്ണം എടുത്ത് ഇതിനകത്ത് ഇട്ടേക്കാം. കുറച്ച് കാണിച്ചാൽ മതിയല്ലോ. ആദ്യം വളരെ ലൈറ്റായിരിക്കണം, ഇതിനകത്ത് അങ്ങനെ ഒരുപാട് മാവ് പറ്റി പിടിക്കരുത്. വെറുതെ നമുക്കൊരു ചെറിയ കോട്ടിങ് എന്ന് മാത്രമേ ഉള്ളൂ, അതിനുള്ള മാവേ ചെയ്യാവുള്ളൂ. ഇപ്പം നമുക്ക് എണ്ണ തിളച്ചു എന്ന് തോന്നുന്നു, നമുക്ക് എണ്ണയിലോട്ട് എടുത്തിടാം. നമുക്ക് എടുത്തിടാം. എന്താ നമുക്ക് അത്ര ഇട്ടാൽ മതി, നമുക്ക് പതുക്കെ കുറേശ്ശെ എടുക്കുന്നതല്ലേ നല്ലത്. നമുക്കറിയാം ഇട്ട ഇതാക്കണ്ട, നമുക്ക് മറിച്ചിടാം. ഇതൊക്കെ പെട്ടെന്ന് വെന്തോളൂ. ഈ മാവിൻ്റെ കോട്ടിങ് പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ചെറിയ കോട്ടിങ്ങേ പാടുള്ളൂ. ഇനി ഒന്ന് പൊരിയണം, അത്രേ ഉള്ളൂ. ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ക്രിസ്പി ആകട്ടെ. ഇപ്പൊ ഏകദേശം ഒരു ക്രിസ്പി ആകുന്നുണ്ട് പൊരിയുന്ന. നമുക്ക് വേണ്ട ഒരു മഞ്ഞാറം വന്നത് ഇതിലോട്ട് എടുത്ത് ഇടുമ്പോൾ നമുക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ, ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അതാണ്ട് മാവ് കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ട്, വളരെ കുറച്ച്. ഇനി നമുക്കിതിനെടുത്തൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. അല്ല ശബ്ദം കേട്ടോ, ഇട്ടപ്പോൾ ശബ്ദം കേട്ടോ. കേൾപ്പിച്ച് തരാം. ഇണ്ടാ ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ഇടാം. നമുക്ക് ഇനി അടുത്ത എടുത്തിടാം. മാവിൽ മുക്കിയാണ് ഇടുന്നത്, വളരെ കോട്ടിങ് കുറവ് വേണം മാവ്. മാവിൻ്റെ കട്ടി കൂടി പോരുത്. നമുക്കൊന്ന് മറിച്ചിടാം, കളയിക്കൊടുക്കാം. ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പം ഇതുപോലെ ഇപ്പം ഫ്രഞ്ച് ഫ്രൈസിന് ഉരുളക്കിഴങ്ങ് വെട്ടിയെടുത്ത് നമ്മളൊരു 5 മിനിറ്റ് പിന്നെ തിളപ്പിക്കാത്ത വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അത് നല്ലപോലെ വൃത്തിയായിട്ട് അതിൻ്റെ വേപ്പർ അതിൻ്റെ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാ വെള്ളവും കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അങ്ങനെ നമുക്കിപ്പോൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണമെങ്കിൽ അതെടുത്ത് ഇപ്പോൾ ഒരു കവറിനകത്തോ ഒരു പെട്ടിക്കകത്തോ വെച്ച് നമുക്ക് ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ ചെറിയ രീതിയിൽ മാവ് പുരട്ടി പൊരിച്ചെടുക്കാം. ഇത് നമുക്കിതൊന്ന് ഫ്രൈ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ആയിട്ടുണ്ട്, ഇപ്പം നമുക്കിതിനെ ഒന്ന് എടുക്കാം, കോരിയെടുക്കാം. എന്നുണ്ട് നിറമൊക്കെ ശരിയായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഞാൻ പാത്രത്തിലേക്ക് ഇട്ടുന്ന കാണിക്കാം. കണ്ട ശബ്ദം കേട്ടോ, ക്രിസ്പി ആയിട്ടുള്ള ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. ഇതാണിപ്പം നമ്മൾ പൊരിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഞാനിത് കൈകൊണ്ട് എടുത്ത് കാണിക്കാം. എന്താ
ക്രിസ്പിയായി ഇങ്ങനെ ഒരു ശബ്ദം കേണക്കിരിക്കാന്ന്. നമുക്കിതിലോട്ട് തന്നെ ഞാൻ ഉപ്പ് പൊടിയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അത് ചെറുപ്പം ഇങ്ങനെ ആവശ്യത്തിന് ഒന്ന് വിതറി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഉപ്പുവെള്ളം ഇതിലിടുന്നില്ല. ഉപ്പുവെള്ളം ഇട്ടാൽ ഇത് പിന്നെ വെള്ളമായി പോകില്ലേ. അതുകൊണ്ട് ഇങ്ങനെയാണ് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ബാക്കി ഞാൻ പിന്നെ പൊരിച്ചോളാം. അത് ഞാൻ വെച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പം തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ശരിയാക്കിയതാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ നമുക്കിപ്പം അധികം ഉണ്ടെങ്കിൽ നമുക്ക് അല്ലെ പിന്നീടൊക്കെ ആവശ്യമാണെങ്കിൽ ഇതുപോലെയുള്ള ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ അവിച്ചതിന് ചൂടിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രീസർ തണുപ്പിച്ചിട്ട് ഫ്രീസറിനകത്ത് വയ്ക്കുക. എന്നിട്ട് വീണ്ടും എടുത്ത് ഇതുപോലെ മാവ് ലൈറ്റായിട്ടുള്ള മാവിൽ നോക്കി പൊരിച്ച് ആവശ്യമുള്ള പോലെ എടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഫ്രഞ്ച് ഫ്രൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതോ ഇഷ്ടപ്പെട്ടില്ല എന്തോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.